ഹായ് ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ എന്തെല്ലാണ് സുഖമല്ലേ എല്ലാവർക്കും? അതാണ് 1-2 അന്ന് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ ഈ വൈക്ക് ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടില്ലേനു. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നോമ്പെടുക്കലും നമ്മളെ ഈ ഒരു വീഡിയോ അതിൻ്റെ കൂടെ നമ്മളെ പണിയും കൂടെ ആകുമ്പോൾ ഒന്നും നടക്കില്ല, ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം പിന്നെ ഞാനിങ്ങനെ മടിച്ചു തന്നതേനും. പിന്നെ ഇന്നിപ്പോൾ 21ാമത്തെ നോമ്പാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ 1K അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാഹ് ഭയങ്കര ഹാപ്പി ആയിന്. ഇന്ന് 2 റെസിപ്പീസ് കാണിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണും കേട്ടോ. ഇന്ന് കിച്ചണിക്ക് കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു 3 മണിയായ സമയത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വരാനുള്ള കാരണം വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് സമയം എത്ര തികച്ചാലും തികയൂല. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ വന്നതാണ്. അപ്പം കറിക്കുള്ള ചിക്കനൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട് ക്യാരറ്റ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ അധികം ജ്യൂസ് അടിക്കൽ ഈ ക്യാരറ്റ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യൽ. ഒന്നാമത് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കടിക്ക് ഞാൻ ഇന്ന് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കണം വിചാരിച്ചത്. അപ്പോൾ ഞാൻ കട്ട്ലേറ്റ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലേനു. അങ്ങനെ കട്ട്ലേറ്റ് ആക്കുകയാണ്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനും ഉരുളക്കിഴങ്ങും ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പ് പാകത്തിനുള്ള വെള്ളമെല്ലാം ഇട്ടിട്ട് ഞാൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഒരു ചെറിയ കഷ്ണമുള്ളൊരു ഒരു ഫുള്ള് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടില്ല, ഇച്ചിരി ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കറിക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ജ്യൂസിനുള്ള പരിപാടി നോക്കണം, ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് വേഗം അങ്ങനെ ആക്കി എടുക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഷേക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പം അത് ബേസ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസ് ഞാനൊരു ചാനലിൽ കണ്ടതേനു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. 1/2 ഗ്ലാസ് പാലെടുത്തിട്ട് അതിലേക്ക് 1.5 സ്പൂണ് കസ്റ്റാർഡ് എടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തണയാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ. ആ സമയം ചിക്കൻ പുറത്തേക്ക് എടുത്ത് ചിക്കൻ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. പിന്നെ കുറുമക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പം അതിലേക്കുള്ളതും പിന്നെ കട്ട്ലേറ്റൊക്കെയുള്ളതും കൂടെ ഉള്ളി ഇതൊക്കെയാണെന്ന് സംഭവം റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. നല്ല ചൂടായ കാരണം കിച്ചണിലൊന്നും നിൽക്കാൻ തന്നെ കഴിയണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തൊലിക്കുന്ന സമയത്ത് വിയർത്തൊലിക്കുക. അപ്പോൾ ഞാൻ എന്താക്കി ഒരു ഫാൻ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കാറ്റ് കൊണ്ട് തന്നെ ഉള്ളിലെല്ലാം കട്ട് ചെയ്യാൻ തന്നെ കഴിയണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ടയർഡായിട്ട് ഇങ്ങനെ തോന്നും. ഇടയിൽ ഉള്ളിൻ്റെ തൊലിയെല്ലാം പാറിയിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കണ്ടാലോ. ഒരു കസ്റ്റാർഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത നല്ല മധുരമുള്ള ഒരു മാങ്ങേനേനു. പിന്നെ 2 ബദാം 1 അണ്ടിപ്പരിപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉണ്ടെങ്കിൽ ഇതിൽ കൂടുതലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇച്ചിരി കസ്കസ് ഞാൻ പൊതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് നല്ല കട്ടിപ്പാലും കൂടെ അടിച്ച് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടാണ്. എന്നിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശേഷം ഈ ഒരു കസ്കസ് അതിലേക്ക് ഇട്ടെടുത്ത് മിക്സ് ചെയ്തെടുത്ത് പിന്നെ കുറച്ച് നട്ട്സും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് സംഭവം റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ടേസ്റ്റ് ഹെൽത്തിയും ആണ്. അതുകൊണ്ട് എന്തായാലും ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ലൈം അടിച്ച് കുടിക്കുന്നതിനേക്കാളും നല്ലതൊക്കെ ഇങ്ങനത്തെ ജ്യൂസ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എപ്പോഴും ആക്കി വെക്കണം വിചാരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ബാക്കി ഉണ്ടെങ്കിലും നാളത്തേക്കും എടുക്കാമല്ലോ, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അതിലേക്കും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ചധികം ആക്കി വെച്ചതാണ്. പിന്നെ കുറേ ആക്കുന്ന സമയത്ത് സ്റ്റോർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഇച്ചിരി എണ്ണൊക്കെ ഇട്ടിട്ട് അടിക്കണം എന്ന് പറഞ്ഞിട്ടേനു. അപ്പം ഉള്ളി കട്ടയിലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുക്കർ ചൂടായപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ചതച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളും അരിഞ്ഞ് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളക് ഇട്ടെടുത്ത് പിന്നെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടി കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം പിന്നെ മല്ലിപ്പൊടിയും കൂടെ ഇടണം കേട്ടോ. എന്നിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ചിക്കൻ ഇട്ടെടുത്ത് പിന്നെ 2 കറുകപ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അതും കൂടെ ആഡാക്കിന്. എന്നിട്ട് ഒരു 2-3 വിസിലടുപ്പിക്കുകയാണ്. ഒന്ന് വിസിലടിച്ച് വരുന്ന സമയം കൊണ്ട് ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് വെല്ലുള്ളി ഇട്ടെടുത്തിന്. പിന്നെ ഇച്ചിരി പച്ചമുളക് കട്ടാക്കിന്, കറിവേപ്പില ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ സമയം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാണ് കേട്ടോ. ഞാൻ വിട്ടുപോയിന് സത്യം പറഞ്ഞാൽ. പിന്നെ ലാസ്റ്റിക്ക് ഞാനൊരു നുള്ളി ചേർക്കുന്നു, പക്ഷേ വീഡിയോയിൽ എടുക്കാനും പറ്റിയിട്ടില്ലേനു. ഉള്ളിയൊക്കെ നന്നാക്കി മെൽറ്റ് ചെയ്തതിന് ശേഷം ഞാനിതാ ചിക്കൻ മസാല എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഇച്ചിരി കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ വേവിച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊട്ടാറ്റോ ഒന്ന് ഉടച്ചിട്ട് അതും ചേർത്ത് കൊടുത്തതിന്. കുറുമക്കറിക്ക് അവിടെ തേങ്ങ അരച്ചിട്ടൊക്കെ ഞാൻ ഒഴിച്ച് ഇവിടെ സെറ്റാക്കി വെച്ചാണ് കേട്ടോ. അപ്പം ഇതെല്ലാം എല്ലാവരും ഇതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു കട്ട്ലേറ്റിക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് ടൈറ്റായി നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു 2 ബ്രെഡും കൂടെ ഞാൻ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഷേപ്പെല്ലാം എല്ലാവർക്കും ആക്കുന്ന അറിയാമല്ലേ. ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
എന്നിട്ട് കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്യാൻ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കോഴിമുട്ട അല്ലേനും ആക്കാൻ വിചാരിച്ചത്. കോഴിമുട്ട ആക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പതഞ്ഞ് നിൽക്കൂലേ. അപ്പോൾ ഇത് കുറച്ചുള്ള കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്കൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ തോന്നലുണ്ട്. മൈദയിൽ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ കട്ട്ലേറ്റൊക്കെ അത് അവിടെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഒരു 6:30 എല്ലാം കഴിഞ്ഞിട്ടുണ്ടേനു. പെട്ടെന്ന് ബാക്കിയുള്ള പരിപാടി ചെയ്തതേനു. പിന്നെ ഷോർട്സ് ഇടാനുള്ള കാരണം ഞാൻ അതിലേക്കും വേണ്ടിയിട്ട് വീഡിയോ കുറച്ചിങ്ങനെ എടുത്തു. പിന്നെ ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ചാൽ അതുവരെ പരന്നിട്ടുള്ള പാത്രങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ എഴുതുന്നുണ്ട്. അപ്പം ഉള്ള പാത്രങ്ങൾ കഴുകാനുള്ളൊരു ഒഴിവേ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് കുറേ പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ബാക്കിയുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്നതാണ്. ഇനിയിപ്പോൾ നാളത്തേക്ക് എന്തായാലും എടുക്കാമല്ലോ. പിന്നെ ടേബിളെല്ലാം തുടച്ച്. അപ്പം സമയം ഇപ്പോൾ ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. കാരണം ഏകദേശം ആയല്ലോ, നോമ്പ് തുറക്കാൻ ഏകദേശമായി. പിന്നെ ഒക്കെ കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇനി ഒന്ന് ഒരു ഭാഗത്തേക്ക് ആക്കി വെക്കണം. പിന്നെ വേഗം ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് ആക്കി. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇക്ക പള്ളിക്കാണ് പോകല്. പിന്നെ ഇതാ കട്ട്ലേറ്റ് എല്ലാം ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അവിടെ സെറ്റാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മുന്തിരി ഞാനൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് ഒരു രീതിയിൽ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കിച്ചണിക്ക് നേരത്തെ വന്ന കാരണം തന്നെ എല്ലതും ഈ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ റെഡി ആയിനി. അപ്പം അങ്ങനെ തന്നെ ഞങ്ങളിവിടെ ഇരുന്നു. അൽഹംദുലില്ലാ അങ്ങനെ 21ാമത്തെ നോമ്പും ഇവിടെ കംപ്ലീറ്റ് ആയി. അങ്ങനെ തന്നെ ഞാൻ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ അന്നൂനെയും കൂട്ടും, ഓളവിടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജ്യൂസെല്ലാം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് പിന്നെ ഫ്രൂട്ട്സ് എല്ലാം അങ്ങനെ കഴിക്കൽ. സാധാരണ ഞാൻ ഈ കട്ടിക്ക് നല്ല തിക്കായിട്ട് ജ്യൂസ് അടിക്കുന്ന സമയത്ത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കലുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ പരമാവധി ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കൽ. പക്ഷേ ഇന്ന് എന്തോ ഒരു ദാഹം കൊണ്ട് ഞാൻ 1.5 ഗ്ലാസ് ജ്യൂസ് കുടിച്ച കാരണം ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനൊരു കട്ട്ലേറ്റ് എടുത്തിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അന്നു അവിടെ സോസിൽ കുത്തിയിട്ട് കഴിക്കുന്നുണ്ട്. ഓൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. പിന്നെ ഓളെ വിചാരിച്ചിട്ടാണ് വലിയ സ്പൈസി ആയിട്ട് ഞാൻ കട്ട്ലേറ്റ് ആക്കാഞ്ഞത്. അതുകൊണ്ട് ഒരു പാകത്തിനുള്ള എരിവും ടേസ്റ്റും ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കട്ട്ലേറ്റൊക്കെ ആക്കി നോക്കിയിട്ട് കുറേ കാലമായിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റി. കുറുമക്കറിക്ക് ഇന്ന് ഞാൻ പത്തിരിയാണ് ആക്കിയത്. അത് രാവിലെ എനിക്കൊരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ നിങ്ങളെ നോമ്പിൻ്റെ വിശേഷങ്ങളോ നിങ്ങൾ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.